Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Krishna. Jaya Radha Madhava Kunja Bihari. Jaya Radha Madhava Kunja Bihari. Jaya Gopi Jana Vallabha Girivaradhari. Jaya Gopi Jana Vallabha Girivaradhari. Yashodanandana Vraja Janaranjana. Yashodanandana Vraja Janaranjana. Yashodanandana Vraja Janaranjana. Yamuna Tira Vanachari. Jaya Radha Madhava Kunja Vihari. Jaya Radha Madhava Kunja Vihari. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Jaya Govindara, Jaya Prabhupada, Jaya Prabhu, Jaya Prabhu. Nitai Gaura Hari Bol, Hari Bol, Hari Bol, Nitai Gaura Hari Bol. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണൻ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂർ ഡേ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് മുതൽ നമ്മൾ സദാചാർ ക്ലാസ്സിൽ അറ്റൻഡൻസ് ഇടുന്നുണ്ട്. അപ്പൊ അറ്റൻഡൻസ് ലിങ്ക് മാതാജി ചാറ്റ് ബോക്സിൽ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് അത് ഫില്ല് ചെയ്യാം. ഹരേ കൃഷ്ണ. നമുക്കിന്ന് ഗജേന്ദ്രന്റെ പ്രാർത്ഥനയുടെ അവസാനത്തെ വാക്കുകൾ കാണാം. അവസാനത്തെ 9 ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम राम हरे हरे. हरे कृष्णा. നമുക്കിനി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ 19 വരെ അല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത്? ഇനി 20 തൊട്ട് ഉള്ള ശ്ലോകം 20-21. ഓം നമോ ഭഗവതേ വാസുദേവായ ഏകാന്തിതോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവത് പ്രപന്നാ അത്യത്ഭുതം തച്ചരിതം സുമംഗളം ഗായന്താനന്ദസമുദ്രമഗ്നാ തമക്ഷരം ബ്രഹ്മ പരം പരേശ അവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരം അനന്തമാദ്യം പരിപൂർണമീഡേ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തന. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനെ സേവിക്കുക എന്നതല്ലാതെ മറ്റൊരാഗ്രഹവും ഇല്ലാത്ത കലർപ്പില്ലാത്ത ഭക്തന്മാർ പൂർണ്ണ സമർപ്പണത്തോടെ അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ അതിശയകരവും മംഗളകരവുമായ കർമ്മങ്ങൾ സദാ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നു.
അപ്രകാരം അവർ സദാ അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ സമുദ്രത്തിൽ ലയിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാനോട് ഒരിക്കലും ഒരു അനുഗ്രഹവും ആവശ്യപ്പെടുകയില്ല. ഞാൻ എൻ- ഞാൻ എന്നിരുന്നാലും ആപത്തിലാണ്, ആകയാൽ ശാശ്വതമായി നിലനിൽക്കുന്നവനും അദൃശ്യനും ബ്രഹ്മാവിനെ പോലെയുള്ള എല്ലാ മഹത് വ്യക്തിത്വങ്ങളുടെയും ഭഗവാനും അതീന്ദ്രിയമായ ഭക്തിയോഗത്തിലൂടെ മാത്രം പ്രാപിക്കാൻ കഴിയുന്നവനുമായ ആ പരമ ദിവ്യോത്ത പുരുഷനായ കുറച്ചു മോളി കേൾക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പരമ ദിവ്യോത്ത പുരുഷനായ ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്യന്തം സൂക്ഷ്മനാകയാൽ അദ്ദേഹം എന്റെ ഇന്ദ്രിയങ്ങൾക്ക് അഗോചരനും എല്ലാവിധ ബാഹ്യ സാക്ഷാത്കാരത്തിനും അതീന്ദ്രിയനുമാണ്. അദ്ദേഹം അപരിമിതനാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ ഇവിടെ ഈ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, മറ്റാഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ സേവിക്കുക. കലർപ്പറ്റ ഭക്തിയാണ് ഒരു ശുദ്ധ ഭക്തൻ എപ്പോഴും ഉള്ളത്. കലർപ്പറ്റ ഭക്തി എന്ന് പറഞ്ഞാൽ ഒന്നും തിരിച്ചാഗ്രഹിക്കുന്നില്ല. തനിക്ക് ദുഃഖം വന്നാലും സുഖം വന്നാലും എല്ലാം ഒരുപോലെ. ദുഃഖം വരുമ്പോഴും അപകടം വരുമ്പോഴും ഒന്നും അവര് ഭഗവാനെ ബുദ്ധിമുട്ടിക്കില്ല. ഇത് ഭഗവാൻ എനിക്ക് തന്നതാണെന്ന് പറഞ്ഞ് ഭഗവാനെ തന്നെ അപ്പോഴും സേവനത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തികളായിരിക്കും. അതാണ് അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം. അതാണ് ഭക്തിരസാമൃത സിന്ധുവില് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ശ്ലോകം. ഭക്തി, ശുദ്ധ ഭക്തി, അനന്യ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത് അന്യ അഭിലാഷിത ശൂന്യം, മറ്റ് അഭിലാഷങ്ങളൊന്നുമില്ലാതെ ജ്ഞാനവും കർമ്മവും ആദിയായിട്ടുള്ള അവയൊന്നും മൂടാത്ത ഭഗവാൻ അനുകൂലമായിട്ട് ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ, ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ശുദ്ധ ഭക്തി, യഥാർത്ഥ ഉത്തമ ഭക്തി എന്ന് പറയും. അവർക്ക് ഭഗവാനോട് ചോദിക്കാൻ ഒന്നുമില്ല. പക്ഷെ ഇവിടെ ഗജേന്ദ്രൻ, ആനകളുടെ രാജാവായിട്ടുള്ള ഗജേന്ദ്രൻ ഇവിടെ ഭഗവാനോട് പെട്ടെന്നുള്ള ഒരു അത്യാവശ്യം വന്നു. താനൊരു അപകടത്തിലാണ്, തന്നെ രക്ഷിക്കൂ എന്ന് അവിടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ശുദ്ധ ഭക്തർക്ക് വേറെ ഒരു വഴിയും ഇല്ലെങ്കിൽ അവർ ശരണം പ്രാപിക്കുന്നത്, അവർക്ക് വേറെ ആരുമില്ല, അവർക്ക് വേറെ ഒരു വഴിയില്ല, അവർക്ക് ആകെ ശരണം ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ശുദ്ധ ഭക്തന്മാരും ഭഗവാനിൽ പൂർണ്ണമായിട്ട് ശരണം പ്രാപിച്ചിരിക്കുന്നതിനാൽ അവർ ഭഗവാന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കും. അവർ ഭഗവാനോട് ആ ഒരു അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കും. പക്ഷെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പോലും അവർക്കൊരു കുറ്റബോധമാണ്. അയ്യോ, ഞാൻ ഭഗവാനിൽ നിന്ന് എന്റെ ആവശ്യത്തിന് ഞാൻ ചോദിക്കുവാണല്ലോ എന്നൊരു കുറ്റബോധം അവരിലുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ആ ഭക്തന്മാർക്ക് ആശ്രയം വേറെ ആരുമല്ല, ഭഗവാനിൽ പൂർണ്ണമായി ആശ്രയിച്ച് പൂർണ്ണമായി ശരണം പ്രാപിച്ച ഭക്തരാണ്. അപ്പൊ അവർക്ക് അങ്ങനെ ഭഗവാനോട് തന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഭഗവാനെ വിളിക്കുന്നല്ലോ എന്ന് തോന്നുന്നത് വരെ അവർക്ക് കുറ്റബോധമായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അവർക്ക് അതിലൊരു കുറ്റബോധം തോന്നും. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ നിരന്തരം നാമം ജപിക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് വർണ്ണിക്കുകയും ചെയ്യുന്ന ഉയർന്ന ഭക്തർ, അവര് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും അവർക്ക് ചോദിക്കാനുണ്ടാവില്ല. അപ്പൊ അത്രയും ശുദ്ധ ഭക്തര് മാത്രമേ അങ്ങനെ അതീന്ദ്രിയമായിട്ട് ഉള്ള ഒന്നും ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചോദിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ശുദ്ധഭക്തിയിൽ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും അവർക്ക് കാരണം അവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യുമ്പോഴും അവര് പരമാനന്ദത്തിലാണ്. ആ പരമാനന്ദം അനുഭവിക്കണമെങ്കിൽ നമ്മൾ ശുദ്ധഭക്തരാകണം. ശുദ്ധഭക്തർക്ക് മാത്രമേ ആ പരമാനന്ദം ആസ്വദിക്കാൻ സാധിക്കൂ. അപ്പൊ ആ ലെവലിലുള്ള ഭക്തി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാമം ജപിക്കുന്നതിന്റെ രുചിയോ സങ്കീർത്തന നടക്കുമ്പോൾ നൃത്തം ചെയ്യുമ്പോഴുമുള്ള ആ ഒരു രുചിയും ആനന്ദവും നമുക്ക് ലഭിക്കില്ല. അത് ലഭിക്കാത്തത് നമ്മൾ അത്രയും ഉയർന്ന ശുദ്ധരായിട്ടുള്ള ഭക്തരായിട്ടില്ല. നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴും മാലിന്യങ്ങളുണ്ട്. മാലിന്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആ ഒരു ആനന്ദം നമുക്ക് കിട്ടാത്തത്. സാധാരണ ഭക്തർക്ക് ആ ആനന്ദം ലഭിക്കുകയില്ല. ചൈതന്യ മഹാപ്രഭു നമുക്ക് എങ്ങനെ ആ ആനന്ദം ലഭിക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് അത് ഭക്തിയോഗയിലൂടെയാണ്. അപ്പം ഗജേന്ദ്രൻ പറയുന്നത് നമ്മൾ ആ അതീന്ദ്രിയ തലത്തിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല.
അത്രയും ലെവലില് ഇപ്പൊ ഗജേന്ദ്രൻ തന്നെ പറയാണ് സാധാ ഭക്തര്, കലർപ്പില്ലാത്ത ഭക്തർ പൂർണ്ണമായി അങ്ങേ സമർപ്പിച്ച് മറ്റാഗ്രഹങ്ങളൊന്നും ചോദിക്കുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ഭക്തനല്ല എന്ന രീതിയിൽ ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അത്രയും ഉയർന്ന ഭക്തനല്ല, എനിക്ക് അങ്ങേ സമീപിക്കാനായിട്ട് ഒരു യോഗ്യതയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എനിക്ക് ശരണം ചോദിക്കാൻ വേറെ ആരുമില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു അനുഗ്രഹത്തിനായിട്ട് അങ്ങയെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഭഗവാനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ജന്മങ്ങൾ എടുത്ത് ലഭിക്കുന്ന ഒന്നാണ് ഭഗവാന്റെ ഭഗവാനിലെത്തുക എന്നുള്ളത്. എന്നിട്ടും ചൈതന്യ മഹാപ്രഭു എന്താണ് ചെയ്യുന്നത്? ആ അനുഗ്രഹം എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നു. ഒരു യോഗ്യതയില്ലാത്ത പതീതരായിട്ടുള്ളവർക്ക് പോലും ആത്മീയ ലോകത്ത് പോകാനുള്ള ആത്മീയമായിട്ടൊരു ജീവിതം അദ്ദേഹം വാരിക്കൊടുക്കുകയാണ് ചെയ്തത്. അതേ കാര്യം തന്നെയാണ് നമ്മുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും അധമരായിട്ടുള്ളവർക്ക് സങ്കീർത്തനം കേൾപ്പിക്കുകയും പ്രസാദം കൊടുക്കുകയും അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അവരെ ശുദ്ധീകരിച്ച് അവർക്ക് ഭഗവത് ധാമത്തിൽ പോകാനുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുകയാണ്. അവർക്ക് എത്ര എത്ര ജന്മം എടുത്താലായിരിക്കും അങ്ങനെ പോകാൻ സാധിക്കുക. പക്ഷേ കൃഷ്ണാവബോധ പ്രസ്ഥാനം വന്നതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ എല്ലാ മുക്കിലും മൂലയിലും എല്ലായിടത്തും ഹരിനാമം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തിയോഗം, അത് ഭക്തിയോഗ എന്ന് പറഞ്ഞാൽ ഒരു തരി പോലും അഴുക്കില്ലാത്ത ഒരു പ്രക്രിയയാണത്. ഭഗവാനിലെത്താനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള പ്രക്രിയയുമാണ്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ സമീപിക്കാൻ കഴിയുകയുള്ളൂ എന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അടുത്ത ശ്ലോകം. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാ ലോകാശ്ചരാചരാ നാമരൂപ വിഭേദേന കൽഗ്യാ ചാകലയാ കൃതാ യഥാർച്ചീശോഗ്നേ സവിതുർഗഭസ്തയോ നിര്യാന്തി സംയാന്യ സകൃത്സ്വരോഷിതാ സ്വരോചിഷാ തഥാ യഥോയം ഗുണസംപ്രവാഹോ ബുദ്ധിർമനഃ ഖാനി ശരീരസർഗാ സവൈന സേവാസുരമർത്യത്തിര്യങ് ന സ്ത്രീ ന ഷണ്ഠോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മന സന്ന ചാസൻ നിഷേധശേഷോ ജയദാദശേഷ. രാമചന്ദ്ര പ്രഭുജ് വായിച്ചോളൂ പ്രഭുജ്. ഹരേ കൃഷ്ണ. വിവർത്തനം. പരമദൈവത്വപുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സൂക്ഷ്മാംശങ്ങളായ ജീവതത്വങ്ങളെയും ബ്രഹ്മാവിൽ നിന്ന് ആരംഭിക്കുന്ന ദേവന്മാരെയും വൈദിക വിജ്ഞാനത്തിന്റെ വിസ്തരണങ്ങളെയും സാമം, ഋഗ്, അഥർവം, മറ്റ് ജീവസ്ഥകളുൾപ്പെടെ സർവചരാചരങ്ങളെയും അവയുടെ വിഭിന്ന നാമങ്ങളോടും സവിശേഷതയോടും കൂടി സൃഷ്ടിക്കുന്നു. അഗ്നിയിൽ നിന്ന് സ്ഫുലിംഗങ്ങൾ അല്ലെങ്കിൽ സൂര്യനിൽ നിന്ന് കിരണങ്ങൾ ഉത്ഭവിക്കുകയും വീണ്ടും അവയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നത് പോലെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും സ്ഥൂലവും സൂക്ഷ്മവുമായ ഭൗതിക ശരീരങ്ങളും പ്രകൃതിയുടെ ഗുണങ്ങളുടെ തുടർച്ചയായ രൂപാന്തരീകരണങ്ങളും ഭഗവാനിൽ നിന്ന് ഉദ്ഭവിക്കുകയും വീണ്ടും അദ്ദേഹത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ദേവനോ അസുരനോ മനുഷ്യനോ പക്ഷിയോ മൃഗമോ അല്ല. അദ്ദേഹം പുരുഷനോ സ്ത്രീയോ നപുംസകമോ അല്ല. അദ്ദേഹം ഒരു ഭൗതിക ഗുണമല്ല, ഫലേച്ഛ കർമ്മമല്ല, വ്യക്തതയോ അവ്യക്തതയോ അല്ല. ഇതല്ല എന്ന വിവേചനത്തിന് അന്ത്യത്തിൽ ശേഷിക്കുന്ന അദ്ദേഹം അപരിമിതനുമാണ്. ആ പരമദൈവപുരുഷനായ ഭഗവാന് എല്ലാ മഹത്വങ്ങളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. അപ്പൊ ഇവിടെ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാൻ അപരിമേയനാണ്. അദ്ദേഹത്തെ എന്താണ് അൺലിമിറ്റഡ് ആയിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു തുടക്കവുമില്ല, അന്ത്യമില്ല, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു ഭഗവാൻ. അപ്പം ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. ഈ അംശങ്ങളായിട്ടുള്ള നമ്മളും ഭഗവാന്റെ ആയിട്ട് ഗുണത്തിൽ ഒരേപോലെയാണ്, എന്നാൽ അളവിൽ നമ്മൾ വ്യത്യസ്തരാണ്. ഭഗവാന്റെ എല്ലാ ശക്തിയും സ്വാഭാവികമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അനന്തമാണ്, അദ്ദേഹം അനന്തമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് തുല്യമായിട്ടോ അദ്ദേഹത്തെക്കാളും മുകളിലായിട്ടോ ആരും തന്നെയില്ല. ഭഗവാന് ഈ ലോകത്ത് ചെയ്യാനായിട്ട് പേഴ്സണലി ഒന്നുമില്ല.
അല്ലെ? ഭഗവാന് എന്തെങ്കിലും, പക്ഷെ ഭഗവാൻ ഇവിടെ വന്ന് അവതരിക്കുകയൊക്കെ ചെയ്യുന്ന എന്തിനാണ്? ഈ ബദ്ധരായിട്ടുള്ള ആത്മാക്കളെ തിരിച്ചു കൊണ്ടുപോകാനും അങ്ങനെ ലീലകൾ ആടുകയാണ്. ഈ അദ്ദേഹത്തിന്റെ ശക്തികൾക്ക് അന്ത്യമില്ലാത്തതാണ്. അപ്പം ഈ ഭൗതിക ലോകത്ത് അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് ഒന്നുമില്ല. അദ്ദേഹം ഒരിക്കലും ഒരു അസുരനോ ദേവനോ മനുഷ്യനോ പക്ഷിയോ മൃഗമോ അല്ല. ശ്രീരാമനായിട്ടും കൃഷ്ണനായിട്ടും മനുഷ്യരൂപത്തിൽ വന്നെങ്കിലും അദ്ദേഹം മനുഷ്യനല്ല. അദ്ദേഹം അതീന്ദ്രിയനാണ്. സാധാ മനുഷ്യനെ ആയിട്ട് കാണാൻ സാധിക്കില്ല. അസുരനല്ല, പക്ഷിയല്ല, മൃഗമല്ല. മൃഗത്തിന്റെ രൂപങ്ങളിൽ ഇപ്പം കൂർമ്മമായിട്ടും വരാഹമായിട്ടും ഒക്കെ വന്നെങ്കിലും നരസിംഹമായിട്ടും ഒക്കെ വന്നു. അതൊന്നും മൃഗമായിട്ട് കണക്കാക്കരുത്. അത് ഭൗതിക ലോകത്തുള്ള മൃഗത്തെ പോലെ അല്ല അദ്ദേഹം. അദ്ദേഹം ഭൗതിക ഗുണം ഇല്ലാത്തവനാണ്. അതീന്ദ്രിയ ഗുണങ്ങൾ ഉള്ളവനാണ്. ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ അദ്ദേഹത്തെ സ്പർശിക്കുന്നില്ല. അദ്ദേഹത്തിന് ഫലേച്ഛ കർമ്മമില്ല. എന്തെങ്കിലും കർമ്മഫലം ലഭിക്കാൻ വേണ്ടിയല്ല ഭഗവാൻ ഇവിടെ ലോകത്ത് അവതരിക്കുന്നത്. അപ്പം അദ്ദേഹം അപരിമിതനുമാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിലാക്കാം. ഭഗവാൻ എത്ര അപരിമിതനാണ് എന്ന്. അങ്ങനെയുള്ള ഭഗവാന് എല്ലാ മഹത്വങ്ങളും അർപ്പിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടുത്തെ സൂമിന്റെ ചാറ്റ് ബോക്സിൽ നമുക്കിപ്പോ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അറ്റൻഡൻസ് ക്ലാസ്സിലുള്ളവരെല്ലാരും അത് ഫിൽ ചെയ്യാവുന്നതാണ്. എല്ലാരും ചെയ്യണോ? മുമ്പ് അല്ല ജി, സദാചാർ ക്ലാസ്സിൽ എല്ലാവർക്കും ചെയ്യാം. എല്ലാരും ചെയ്യാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 25. ഇപ്പൊ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ട് ചെയ്താലും മതി. ചിലർക്ക് ഇത് ചെയ്യുമ്പോ ഇതിന്ന് വിട്ടു പോകുന്ന അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ടും ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജിജീവിഷേനാഹമിഹാമുയാഗി മന്ദർബഹിശ്ചാവൃതയേ ഭയോന്യ ഇച്ഛാമി കാലേന നയസ്യ വിപ്ലവ തസ്യാത്മലോകാവരണസ്യ മോക്ഷം. പങ്കജാക്ഷി മാതാജി വായിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. ഈ മുതലയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ശേഷം ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാഹ്യമായും മാതാജി കുറച്ച് മേലോട്ടാക്കുക. ആന്തരികമായും അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ട ഒരു ആനയുടെ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം? അജ്ഞതയുടെ ആവരണത്തിൽ നിന്നുള്ള ശാശ്വതമായ മോചനം മാത്രം ഞാൻ ഇച്ഛിക്കുന്നു. കാലത്തിന്റെ സ്വാധീനത്താൽ ആ ആവരണം നശിക്കില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു, ആനയുടെ ശരീരം കൊണ്ട് ബാഹ്യമായും ആന്തരികമായും അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ട് ഇരിക്കുകയാണ് എന്ന് ഇവിടെ ഗജേന്ദ്രൻ തന്നെ പറയുന്നു. അപ്പോ അജ്ഞതയുടെ ആവരണം മാറ്റുക. നമ്മളെല്ലാരും ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അജ്ഞത മാറ്റാൻ വേണ്ടിയാണ് വേദങ്ങൾ നമുക്ക് എന്ത് നിർദ്ദേശിച്ചത്? ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ നമ്മളുടെ ഈ അജ്ഞത മാറിയാലേ നമുക്ക് ഭഗവാനിൽ എത്താൻ സാധിക്കൂ. അത് ആരിലൂടെ സാധിക്കൂ? നമുക്ക് ഭഗവാനിൽ എത്തണമെങ്കിൽ ആര് വേണം? നേരിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കൂ? ഭഗവാനെ സമീപിക്കാൻ നമ്മൾ ആരിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിൽ എത്താൻ സാധിക്കൂ? ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ എത്താൻ സാധിക്കുള്ളൂ, അല്ലെ? അതാണ് വേദങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നീ ഒരു ഗുരുവിനെ സമീപിക്കൂ. അപ്പൊ ഗുരു ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരിക്കും, ഭഗവാനെ അറിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് മാത്രമേ നമ്മളുടെ അന്ധകാരത്തെ ഇല്ലാതാക്കാൻ പറ്റൂ. ഒരു അന്ധന് മറ്റൊരു അന്ധനെ സഹായിക്കാൻ സാധിക്കില്ല. എന്നാൽ ഒരു വെളിച്ചമുള്ള അജ്ഞത മാറിയ വ്യക്തിക്ക് മാത്രമേ നമുക്ക് ആ വെളിച്ചം തരാൻ സാധിക്കൂ. അതാണ് നമ്മളിപ്പം എല്ലാ ക്ലാസ്സും തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചൊല്ലുന്ന എന്താണ്? ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ്മളെ ഗുരുവിനെ പ്രണമിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഇത് ഗൗതമീയ തന്ത്രത്തിലുള്ള പ്രാർത്ഥനയാണ്, ഗുരുവിനോടുള്ള പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു. അദ്ദേഹം എന്താണ് ചെയ്യുന്ന? ആ ഗുരു നമ്മളുടെ അജ്ഞാനത്തെ, നമ്മളെ ആവരണം ചെയ്തിരിക്കുന്ന ഈ അജ്ഞാനത്താൽ അന്ധനായിട്ടുള്ള എന്നെ ജ്ഞാനത്തിന്റെ വെളിച്ചം തന്ന് കണ്ണു തുറപ്പിച്ചവൻ, അതാണ് ഗുരു.
നമ്മളുടെ കണ്ണ് അന്ധരായിട്ടിരിക്കുകയാണ്. അജ്ഞാനത്താൽ നമ്മൾ അന്ധരാണ്. എന്നാൽ ആ വെളിച്ചം തന്ന് അന്ധത മാറ്റി നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് ഗുരുവാണ്. എങ്ങനെയാണ് ആ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത്? ജ്ഞാനം തന്നു. ആ ഏത് ജ്ഞാനമാണ്? ആത്മീയ ജ്ഞാനം. ജ്ഞാനം തരുന്നവർക്കേ ഗുരുവാകാൻ സാധിക്കൂ. നമ്മളൊക്കെ വിചാരിക്കും സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഒക്കെ ഗുരു, പക്ഷെ അതെല്ലാം ഭൗതികമായിട്ടുള്ള ജ്ഞാനം തരുന്ന വ്യക്തികളാണ്. അവര് ഗുരു ആവില്ല. ആത്മീയ ജ്ഞാനം കിട്ടിയാലേ നമ്മുടെ അന്ധകാരം മാറുകയുള്ളൂ. നമ്മളെല്ലാരും അന്ധകാരം മൂടിക്കിടക്കുകയാണ്. നമ്മൾ സ്കൂളിൽ പോകുന്ന ഇപ്പോഴത്തെ സ്കൂൾ എഡ്യൂക്കേഷൻ, കോളേജിൽ പോയാലും എവിടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പോയാലും അവർ അന്ധകാരത്തെ ഒന്നുകൂടെ കൂടുതൽ കൂടുതൽ മൂടിത്തരികയാണ് ചെയ്യുന്നത്. അന്ധകാരം കൂട്ടിത്തരികയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ ഈ അന്ധകാരത്തെ മാറ്റി ആത്മീയ ജ്ഞാനം തരുന്ന ആരാണ്? അത് ഗുരുവാണ്. അപ്പൊ നമ്മള് ഈ ഒരു ഭൗതിക ലോകത്ത് അന്ധകാരത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ അവിടെ നമുക്ക് ഈ ഒരു ഭൗതിക ശരീരത്തിൽ എന്നേക്കും ജീവിക്കാൻ സാധിക്കില്ല. ഈ ഓരോ കർമ്മഫലം അനുഭവിച്ച് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളുടെ ഈ ജീവൻ എന്നും ഭഗവാന്റെ അംശമാണ്. അത് പൂർണ്ണമാകുന്ന ഭഗവാന്റെ അടുത്ത് എത്തിയാലേ അതിന്റെ ശരിക്കുമുള്ള ആ നമ്മുടെ ആത്മാവിന്റെ ശരിക്കുമുള്ള സ്വരൂപം ഭഗവാന്റെ അടുത്ത് എത്തണം, സ്വരൂപത്തിലേക്ക് എത്തണം. അല്ലെങ്കിൽ നമ്മൾ പല ശരീരം എടുത്ത് ഈ അന്ധകാരത്താൽ ബന്ധിതരായിട്ട് പല ശരീരം എടുക്കേണ്ടി വരും. അപ്പോ നമുക്കിങ്ങനെ ഒരു ആനയായിട്ടോ മനുഷ്യനായിട്ടോ അമേരിക്കനായിട്ടോ ഇന്ത്യനായിട്ടോ ഒന്നും നമുക്കിങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തിരിച്ചു ഭഗവാന്റെ അടുത്ത് പോവുകയാണ് വേണ്ടത്. നമുക്ക് ആ മുക്തി ലഭിക്കണം. ആ ആഗ്രഹമാണ് നമ്മൾ വളർത്തേണ്ടത്. എനിക്കിനി ജനന മരണം വേണ്ട, എനിക്ക് ഭഗവാൻ ധാമത്തിൽ തിരിച്ച് എന്റെ സ്വരൂപത്തിൽ എത്തണം. പക്ഷെ അന്ധകാരം കാരണം, അന്ധത ഉള്ളത് കൊണ്ട്, ഈ അജ്ഞാനം കാരണം നമ്മൾ എന്താ ചിന്തിക്കുന്ന? ഞാനിപ്പോ ഹാപ്പി ആയിട്ട് ഇവിടെ ജീവിക്കുകയാണ്, എന്റെ ജീവിതത്തിന് എന്താണ് കുഴപ്പം? എനിക്ക് പണത്തിന് പണമുണ്ട്, സമ്പത്തിന് സമ്പത്തുണ്ട്, ജോലിക്ക് ജോലിയുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്. പക്ഷെ ഇത് വെറും എന്താണ്? നശ്വരമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. ഏത് നിമിഷം വേണേലും ഈ സന്തോഷം എല്ലാം പോകും. ഈ പറയുന്ന സന്തോഷം എല്ലാം വളരെ കുറച്ചു നേരത്തെ ക്ഷണികമാണ്. അപ്പൊ നമുക്ക് പക്ഷെ ഈ മായയാൽ മൂടപ്പെട്ടത് കൊണ്ട് നമ്മൾ ആ ക്ഷണികമാണെന്ന് എത്ര പറഞ്ഞാലും നമുക്കത് തോന്നത്തില്ല. അതെപ്പോഴോ വരുന്ന മരണം എന്ന് പറയുന്ന എപ്പോഴോ വരുന്നതല്ലേ. അപകടം എന്ന് പറയുന്ന അത് എല്ലാവർക്കും വരില്ലല്ലോ. 100-ൽ ഒരാൾക്കല്ലേ ഉള്ളൂ. 100-ൽ ഒരാൾ ഞാനല്ലല്ലോ. നമ്മൾ എല്ലാ ദിവസവും പലരും മരിക്കുന്നതും നമ്മുടെ കൺമുമ്പിലും പലയിടത്തും ഒരുപാട് പേര് മരിക്കുന്നത് കാണും. പക്ഷെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? എനിക്കിപ്പോഴങ്ങും മരണം വരത്തില്ല. അങ്ങനെ പല പല പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമായിട്ട് ജീവിക്കാനുള്ള പ്ലാനിങ്. ഇതാണ് നമ്മുടെ ആരാണ് ഈ വാക്കുകൾ പറഞ്ഞത്? യുധിഷ്ഠിരനോടുത്ത് യമരാജൻ ചോദിക്കും, ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നുന്ന സംഭവം എന്താണ് ഈ ലോകത്ത് പറയുമ്പോഴാണ് എന്താ പറയാ? എല്ലാരും ഓരോ നിമിഷവും മരിക്കുന്നത് എല്ലാരും കാണുന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് ചിന്തിക്കുന്നത് ഞാൻ ഒരിക്കലും മരിക്കില്ല എന്ന് ചിന്തിച്ചാണ് എല്ലാരും ജീവിക്കുന്നത്. അത്ര ശക്തിയാണ് മായ. ഭഗവാന്റെ ആ ബഹിരംഗ ശക്തിയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണില്ല നമ്മൾ ആരാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്ത് ഒന്നും പെർമനന്റ് അല്ല, ഒന്നും ശാശ്വതമല്ല. അങ്ങനെ ശാശ്വതമല്ലാഞ്ഞിട്ട് പോലും, നമുക്ക് മരണം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ അതെല്ലാം മറന്ന് അങ്ങ് ജീവിക്കുകയാണ്. ഇനി ഒരുപാട് നാൾ ജീവിക്കുമെന്നുള്ള പല പ്ലാനിങ്ങും ചെയ്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇവിടെ ഗജേന്ദ്രൻ പറയുന്നു, എനിക്കിനി ഇങ്ങനെ ജീവിക്കാനും ആഗ്രഹമില്ല ഈ മുതലയുടെ ശരീരത്തിലിരുന്ന്. കാരണം ഈ ശരീരം, ഭൗതികമായിട്ടുള്ള ശരീരം അജ്ഞാനം കൊണ്ട് ആവരണം ചെയ്തേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് പ്രയോജനമാണ്? അജ്ഞതയുടെ ആവരണത്തിൽ നിന്നുള്ള ശാശ്വതമായ മോചനം മാത്രം ഞാൻ ഇച്ഛിക്കുന്നു. കാലത്തിന്റെ സ്വാധീനത്താൽ ആ ആവരണം നശിക്കില്ല. എന്നേക്കുമായിട്ട് എനിക്ക് ഈ ശരീരത്തിൽ നിന്ന് മുക്തി ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. 26ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സോഹം വിശ്വസൃജം വിശ്വമവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരം പദം. വസന്ത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. ഇപ്പോൾ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള മോചനം പൂർണ്ണമായും ആഗ്രഹിക്കുന്ന ഞാൻ ഈ വിശ്വത്തിന്റെ സൃഷ്ടാവായ സ്വയം
ഈ വിശ്വരൂപിയായ എന്നിരുന്നാലും ഈ പ്രപഞ്ചത്തിന് അതീന്ദ്രിയനായ ആ പരമോന്നതനായ വ്യക്തിക്ക് എൻ്റെ ആദരപൂർവമായ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. ഈ ലോകത്തിലെ എല്ലാത്തിനെക്കുറിച്ച് പരമമായ അറിവുള്ള അദ്ദേഹം വിശ്വത്തിന്റെ പരമാത്മാവാണ്. ജനിച്ചിട്ടില്ലാത്തവനും പരമോന്നതനായി സ്ഥിതി ചെയ്യുന്നവനുമായ ഭഗവാനാണ് അദ്ദേഹം. അദ്ദേഹത്തിനായി ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ വിശ്വത്തിന്റെ സ്രഷ്ടാവായ, സ്വയം ഈ വിശ്വരൂപിയായ, എന്നിരുന്നാലും ഈ പ്രപഞ്ചത്തിന് അതീന്ദ്രിയനായ പരമോന്നതനായ വ്യക്തിക്ക് ഞാൻ ആദരപൂർവ്വം നമസ്കാരം അർപ്പിക്കും. അപ്പൊ ഇതിന്റെ പർപ്പോട്ടില് പ്രഭുപാദര് പറയാണ്, ഈ ഈ ഭക്തിയോഗ കൃഷ്ണാവബോധം നമ്മള് മറ്റു സാധാരണ ജനങ്ങൾക്ക് പ്രീച്ച് ചെയ്യുമ്പോൾ അവര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, കൃഷ്ണനോ? എവിടെയാ കൃഷ്ണൻ? എവിടെയാണ് ദൈവം? നിങ്ങൾക്ക് ദൈവത്തെ കാണിച്ചു തരാൻ പറ്റുമോ? കൃഷ്ണൻ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ? നേരിട്ട് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാണ്. അപ്പം ഇതിനുള്ള ഉത്തരം ഈ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പം ഇവിടെ പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ് ഭഗവാൻ. അപ്പോ ഏതൊരു വസ്തു ആണെങ്കിലും അതിന് ഏതെങ്കിലും ഒരു സൃഷ്ടിക്കുന്ന ഒരു വ്യക്തി കാണും. നമ്മളിപ്പോ ആഹാരം കഴിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മള് മനസ്സിൽ ഫുഡ് വേണം എന്ന് വിചാരിച്ചാൽ നമ്മുടെ മുമ്പിൽ ഫുഡ് വരില്ല. ഒരാള് സാധനങ്ങൾ വാങ്ങിച്ച് അത് കുക്ക് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നാലേ നമുക്ക് ഫുഡ് കിട്ടൂ. അപ്പൊ അവിടെ അവിടെ കുക്ക് ചെയ്യാൻ ഒരു വ്യക്തിയുണ്ട്. അല്ലെങ്കിൽ ഈ സാധനം വാങ്ങിക്കണമെങ്കിൽ ആ സാധനം എവിടുന്നാണ് കിട്ടുന്നത്? അത് കൃഷിക്കാര് നമുക്ക് തരുന്ന വസ്തുക്കളിൽ നിന്നായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അത് പ്രോസസ്സ് ചെയ്ത് പല കടകളിൽ കൂടെ നമ്മൾ വാങ്ങിക്കുകയാണ്. ഈ കൃഷിക്കാർക്ക് ഇത് എവിടുന്നാണ് കിട്ടുന്നത്? അത് അവര് കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാൻ എന്ത് വേണം? സൂര്യന്റെ വെളിച്ചം വേണം, മഴ വേണം, വെള്ളം വേണം, മണ്ണ് വേണം. ഇതിൽ കൂടെ അവർക്ക് കൃഷി ചെയ്താണ് ഈ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ഈ പ്രപഞ്ചം ഇത് തരുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിനെ ആര് സൃഷ്ടിച്ചു? ആ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്. അങ്ങനെ ആ സൃഷ്ടാവാണ് ഇതെല്ലാം നമുക്ക് ഈ മഴ തരുന്നതും സൂര്യന് വെളിച്ചം തരുന്നതും മണ്ണ് തരുന്നതും. ആ മണ്ണിൽ നിന്നൊരു ജീവൻ ഉണ്ടാകണമെങ്കിലും അതിനെല്ലാം പിന്നിൽ ഒരു ബുദ്ധിയുണ്ട്. അതാണ് ഭഗവാൻ. അപ്പോ എല്ലാത്തിന്റെ സൃഷ്ടാവായിട്ട് ഒരാളുണ്ടോ? അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം പൊട്ടിമുളച്ചൊന്നും വരുന്നതല്ല. ഒന്നും ആക്സിഡന്റ് ആയിട്ട് ഉണ്ടാവുന്നതല്ല. കൂടാതെ നമ്മളെ ജനനം തന്നെ ഒന്നും ആക്സിഡന്റ് ആയിട്ട് വരുന്നതല്ല. ഈ അമ്മയ്ക്കും അച്ഛനും ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞ് ആ കർമ്മഫലം അനുഭവിക്കാൻ അവന്റെ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ട് അവൻ ഈ ഒരു ജന്മം കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മത്തിന്റെയും മരിക്കുന്ന സമയത്ത് അവൻ എന്താണോ ആഗ്രഹിച്ചതും അപ്പൊ ആ ആഗ്രഹവും കർമ്മവും എല്ലാം കൂടി ആവരണം ചെയ്ത ആ സൂക്ഷ്മ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു യോനിയിലാണ് അവൻ ജീവൻ എടുക്കുക. അപ്പൊ ആ അമ്മയ്ക്കും അച്ഛനും ആക്സിഡന്റ് ആയിട്ട് ആ ഒരു കുഞ്ഞ് ജനിച്ചതല്ല. അതെല്ലാം പ്ലാൻഡ് ആണ്. നമ്മൾ ഏത് അമ്മയ്ക്കും അച്ഛനും ജനിക്കണം, നമ്മളുടെ രൂപം എങ്ങനെ ആയിരിക്കണം, നമ്മളുടെ ബുദ്ധി എങ്ങനെ ആയിരിക്കണം, ഇതെല്ലാം നമ്മളുടെ കർമ്മഫലമാണ്. അതൊന്നും പെട്ടെന്നൊരു ആക്സിഡന്റ് ആയിട്ട് റാൻഡം ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഇതിനെല്ലാത്തിനും പിന്നില് ആ ഒരു ബുദ്ധി, അതീന്ദ്രിയമായിട്ടുള്ള ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഇതിന്റെ എല്ലാം സൃഷ്ടാവാണ് ഇതിനെല്ലാം പിന്നിൽ. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലല്ലാതെ ഒരു ഇല പോലും അനങ്ങുകയില്ല. എല്ലാം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. ആ സൃഷ്ടാവാണ്, വിശ്വരൂപിയാണ്, ലോകത്തിൽ എല്ലാത്തിനെ കുറിച്ചും പരമമായ അറിവുള്ളവനാണ്, വിശ്വത്തിന്റെ പരമാത്മാവാണ്. അല്ലെ? വിശ്വത്തിന്റെ പരമാത്മാവ്. ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഗർഭോദകശായി വിഷ്ണു. ഇനി ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിലും ഓരോ അണുവിലും പരമാത്മാവായിട്ട് ക്ഷീരോദകശായി വിഷ്ണു. അപ്പോ എല്ലായിടത്തും പരമാത്മാവായിട്ടിരിക്കുന്നു. ജനിച്ചിട്ടില്ലാത്തവനാണ്, പരമോന്നതനായി സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ഭഗവാനെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കും. 27ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോഗരന്ധിത കർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോ യം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. അനിത മാതാജി. ശ്രീകൃഷ്ണ മാതാജി. പരിപൂർണരായ യോഗികൾ പൂർണ്ണമായും പവിത്രരാവുകയും
ഫലേച്ഛ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തിയോഗ പരിശീലനത്താൽ സ്വതന്ത്രരാവുകയും ചെയ്യുമ്പോൾ അവരുടെ ഹൃദയാന്തർഭാഗത്ത് ദർശിക്കാൻ കഴിയുന്ന എല്ലാ യോഗങ്ങളുടെയും നാഥനായ പരമോന്നതനെ പരമാത്മാവിനെ ഞാൻ എൻ്റെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പം പരിപൂർണരായ യോഗികൾ പൂർണ്ണമായും പവിത്രരാവുകയും ഫലേച്ഛ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തിയോഗ പരിശീലനത്താൽ സ്വതന്ത്രരാവുകയും ചെയ്യുമ്പോൾ അവരുടെ ഹൃദയാന്തർഭാഗത്ത് ദർശിക്കാൻ കഴിയുന്ന എല്ലാ യോഗികളുടെയും നാഥനായ പരമോന്നതന് പരമാത്മാവിന് ഞാൻ എൻ്റെ ആദരപ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ അവരുടെ ഈ യോഗികളുടെ ഹൃദയാന്തർഭാഗത്ത് ഭഗവാനെ ദർശിക്കാൻ കഴിയുന്ന എപ്പോഴാണ്? ഭക്തിയോഗ പരിശീലനത്താൽ സ്വതന്ത്രരാവുകയും ചെയ്യുമ്പോൾ. ഫലേച്ഛ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തിയോഗ പരിശീലനം ചെയ്ത് നമ്മൾ സ്വതന്ത്രനാകണം, നമ്മൾ പവിത്രരാകണം. പവിത്രരായാലേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഗജേന്ദ്രൻ പറഞ്ഞു അല്ലെ, നമ്മളത് മനസ്സിലാക്കണം. ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചത് അത് ഏതോ ഒരു വ്യക്തി ഇതിന് പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് എല്ലാരും അത് സ്വീകരിക്കണം. ഇപ്പൊ നിരീശ്വരവാദികളാണെങ്കിൽ പോലും അവരിത് മനസ്സിലാക്കണം, ഇതിനെല്ലാത്തിനും പിന്നിൽ ഏതോ ഒരു വ്യക്തിയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അഭക്തരും നിരീശ്വരവാദികളും ഇത് സ്വീകരിക്കാത്തത്? അവരോട് ഇത് പറഞ്ഞാൽ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യുകയില്ല. കാരണം എന്താണ്? അവരെല്ലാരും ഫലേച്ഛ കർമ്മങ്ങളാൽ അവര് അഴുക്കായിരിക്കുകയാണ്, അവര് മലിനമായിരിക്കുകയാണ്. അങ്ങനെ മലിനമായിട്ടുള്ള ഹൃദയം ഉള്ളവർക്ക് ഭഗവാനെ മനസ്സിൽ പറഞ്ഞാലൊന്നും അവരുടെ തലയിൽ കയറില്ല, മനസ്സിലാവില്ല. ആ മാലിന്യം കളഞ്ഞാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ നമ്മളുടെ ഉള്ളിൽ ആ മാലിന്യം, ഇങ്ങനെയുള്ള വ്യക്തികളുടെ മാലിന്യം എന്ന് പറഞ്ഞാൽ ഈ ജന്മം കൊണ്ടുണ്ടായതല്ല, എത്രയോ എത്രയോ ജന്മങ്ങൾ കൊണ്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യമാണ് ഫലേച്ഛ കർമ്മങ്ങളുടെ മാലിന്യങ്ങൾ. ആ മാലിന്യങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് അവരത് ഇതിനെല്ലാം പിന്നിൽ ഒരു വ്യക്തിയാണ് ഇത് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ അവർ അത് മനസ്സിലാക്കില്ല. അപ്പൊ ആ മാലിന്യത്തെ നമ്മൾ കഴുകിക്കളയണം. അതിനേത് ചെയ്യണം? ഭക്തിയോഗ പരിശീലനം ചെയ്യണം. ഭക്തിയോഗയിലൂടെ നാമം ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലെ മാലിന്യം പയ്യെ പയ്യെ ഇല്ലാതാകും. അങ്ങനെ കഴുകിക്കളഞ്ഞാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. അല്ല നമ്മൾ രജോ തമോ ഗുണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. നമ്മൾ എപ്പോഴാണോ രജസ് തമോ ഗുണങ്ങൾ ഇല്ലാതാകുന്ന അപ്പോൾ മനസ്സിലാക്കാം. അപ്പൊ ഈ രജസ് തമോ ഗുണങ്ങളാൽ ആവരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴും കാമലോഭത്തിന്റെ പുറകിലാണ്. കാമത്തിനും ലോഭവും കൂടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ട്, ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് യോഗാഭ്യാസനം ചെയ്യുന്ന സ്കൂളുകളുണ്ട്, പല യോഗ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെ എന്താണ് അവർ ചെയ്യുന്നത്? അവരെ ആൾക്കാരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, ശരീരഘടന നേരെയാക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഹെൽത്ത് നന്നാക്കാൻ, ആ ഉദ്ദേശത്തോടു കൂടിയാണ് യോഗ ചെയ്യുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ അതല്ല. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗയുടെ അർത്ഥം എന്താണ്? ഭഗവാനുമായിട്ട് നമ്മള് ബന്ധിക്കുന്നത്. ബന്ധിപ്പിക്കുന്നത് അല്ലെ? ഭഗവാനുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് യോഗ, അല്ലാതെ നമ്മളുടെ എക്സസൈസ് ചെയ്യുന്ന ഒരു പ്രക്രിയ അല്ല. അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി യോഗ പഠിപ്പിക്കുന്നിടം എന്താ ചെയ്യുന്നത്? അവരെ കൂടുതൽ കാമവും ലോഭവും അവരുടെ ഉള്ളിൽ വളർത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ആ കാമത്തെയും ലോഭത്തെയും ഇല്ലാതാക്കുക അല്ല യോഗാഭ്യാസനം അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. ഒരു യോഗി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മളുടെ മനസ്സെപ്പോഴും ഭഗവത് പാതാരവിന്ദങ്ങളിൽ കേന്ദ്രീകരിക്കാനാണ് യോഗാഭ്യാസനം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ചെയ്ത് നമ്മളുടെ ഉള്ളിലെ കാമലോഭങ്ങളൊക്കെ മാറി നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് പവിത്രീകൃതമാകുമ്പോൾ നമുക്ക് എന്ത് കാണാം? അവരുടെ ഹൃദയാന്തർഭാഗത്ത് ഭഗവാനെ ദർശിക്കാൻ കഴിയും. അതാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്ന പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. അവരുടെ ഹൃദയത്തിൽ
യം ശ്യാമസുന്ദരം, ശ്യാമസുന്ദരനെ ആ പ്രേമാഞ്ജനത്തിന്റെ കണ്ണോടുകൂടി കാണുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ആ ശ്യാമസുന്ദരനെ കാണാം. ശ്യാമസുന്ദരൻ ഓടക്കുഴലേന്തി ആ ശ്യാമവർണ്ണത്തിലുള്ള സുന്ദരനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ അവരുടെ ഉള്ളിൽ കാണാം. അപ്പൊ ഇവിടെ ഗജേന്ദ്രൻ പറയാണ്, ഞാനൊരു സാധാ ഒരു മൃഗമാണ്. ആ മൃഗമായിട്ടുള്ള എനിക്ക് ഭഗവാനെ കാണാൻ ഒരു യോഗ്യതയുമില്ല. അദ്ദേഹത്തിന്റെ ആ വിനയാന്വിതനായിട്ട് അദ്ദേഹം പറയാണ്, എനിക്ക് യോഗാഭ്യാസനം ഒന്നും ഈ ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഒരു മൃഗത്തിന് ആ ശരീരത്തിലിരുന്ന് യോഗ ചെയ്യാൻ സാധിക്കുക? എങ്ങനെ ആ യോഗ കൊണ്ട് എങ്ങനെ ശുദ്ധീകരിക്കാൻ സാധിക്കും ഈ ശരീരത്തിലിരുന്ന്? ആ ശുദ്ധീകരിച്ച ഒരു വ്യക്തിക്ക് ഭഗവാനെ കാണാൻ പറ്റൂ. എന്നെ പോലുള്ള ഒരു മൃഗശരീരനായിട്ടുള്ള എനിക്ക് യോഗ ചെയ്യാനും പറ്റില്ല, ഭഗവാനെ ദർശിക്കാനും സാധിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ ഇന്നത്തെ കാലത്തുള്ള യോഗ എന്താണ് ചെയ്യുന്നത്? മൃഗമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം ഈ യോഗാഭ്യാസനം ചെയ്തിട്ട് അവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയില്ല. അവര് ആവശ്യമുള്ളതെല്ലാം അവർക്ക് ഇഷ്ടമുള്ളത് അവർ കഴിക്കും. അല്ലാതെ ഭഗവാനെ സേവിക്കണമെന്നോ ഭഗവാൻ ആരാണെന്നോ നിയമങ്ങൾ പാലിക്കണമെന്നോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് ചെയ്യരുതാത്ത എന്താണെന്ന് തിരിച്ചറിവോ ഒന്നും ഇന്നത്തെ യോഗാഭ്യാസം കൊണ്ട് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ കാലത്തുള്ള യോഗയിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് ഭഗവത് സേവനമായിട്ട് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്ന പ്രക്രിയയാണ് ശരിക്കുമുള്ള യോഗ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തുഭ്യമസഹ്യവേഗാ ശക്തിത്രയായാഖിലദ്വിഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കതീന്ദ്രിയാണാമനവാപ്യവർത്മനെ. സീതാ മാതാജി, സീതാ പരമേശ്വരൻ ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. വിവർത്തനം. എന്റെ ഭഗവാനെ അങ്ങ് 3 വിധത്തിലുള്ള ആ സൈഡ് കാണില്ല എനിക്ക് മാതാജി. അതി മാത്രമേ കാണുള്ളൂ. അവ അതിപ്രബലമായ ശക്തികളുടെ നിയന്ത്രകൻ ആണ്. സമസ്ത ഇന്ദ്രിയാനന്ദത്തിന്റെ സംഭരണിയായും ആത്മാവുകളുടെ സംരക്ഷകൻ ആയും അവിടുന്ന് ആവിർഭവിക്കുന്നു. അവിടുന്ന് അപരിമിതമായ ശക്തി ഉള്ളവനാണ്. പക്ഷേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവർക്ക് അങ്ങയെ സമീപിക്കാനാവില്ല. ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ വീണ്ടും വീണ്ടും അങ്ങേക്കായി അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റുന്ന 3 ശക്തികൾ ആണ് നമ്മളുടെ കാമം, ലോഭം, മോഹം. ഇവയെല്ലാം നമ്മളെ ഇങ്ങനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ഈ ശക്തികൾ. നമ്മളുടെ ലസ്റ്റ്, ഗ്രീഡ് ആൻഡ് അറ്റാച്ച്മെന്റ് പറയും ഈ 3 കാര്യങ്ങൾ. അപ്പൊ ഈ ശക്തി നമ്മളിൽ പ്രവർത്തിക്കാനുള്ള കാരണം ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അഭക്തരും നിരീശ്വരവാദികളും എന്നെ മനസ്സിലാക്കണമെന്ന് ഭഗവാൻ വിചാരിക്കുന്നില്ല. ഭഗവാൻ ആഗ്രഹമില്ല. കാരണം അവര് കൂടുതൽ ആസക്തി അവർക്ക് കാമത്തിലും മോഹത്തിലും ലോഭത്തിലും ആസക്തി ആയിട്ടുള്ളവരാണ്. അവരെന്നെ മനസ്സിലാക്കണ്ട എന്ന് ഭഗവാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ശക്തികൾ അവരെ കൂടുതൽ ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കാമം, മോഹം, ലോഭം ഉള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ ആർക്കേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ? പൂർണ്ണമായി ഭഗവത് പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ച വ്യക്തികൾക്ക് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പൂർണ്ണമായി ശരണം പ്രാപിക്കുമ്പോൾ അതെങ്ങനെ ശരണം പ്രാപിക്കാൻ സാധിക്കും? ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് നാമം ജപിക്കുക. നമ്മൾ 16 മാല ശ്രദ്ധയോടെ നാമം ജപിക്കുക. എല്ലാ ദിവസവും നാമം ജപിക്കുക. 4 യമനിയമങ്ങൾ പാലിക്കുക. നമ്മൾ കൂടുതൽ ഭഗവാനെ കുറിച്ച് ശുദ്ധ ഭക്തരിൽ നിന്നുള്ള കേൾക്കുക. കൂടാതെ മറ്റ് ഭക്തന്മാർ, ശിക്ഷാഗുരുക്കന്മാരിൽ നിന്നും നമ്മളുടെ
ദീക്ഷാ ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കുക. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലെ കാമക്രോധ മോഹങ്ങളെല്ലാം ഇല്ലാതായി പോകും. നമ്മളുടെ ശത്രുക്കളെല്ലാം ഇല്ലാതായി പോകും. അതും പല ജന്മങ്ങളായി അടിഞ്ഞുകൂടിയിരിക്കുന്ന ശത്രുക്കളാണ്. ആ ശത്രുക്കൾ ഇല്ലാതായി പോകുമ്പോൾ നമുക്ക് പൂർണ്ണമായി ഭഗവാനെ ശരണം പ്രാപിക്കാനും അങ്ങനെ ഭഗവാനെ സാക്ഷാത്കരിക്കാനും സാധിക്കും. അപ്പൊ ഭഗവാൻ ശരണരായിട്ടുള്ള ആത്മാക്കളുടെ സംരക്ഷിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ഭഗവാന് ശരണം പ്രാപിക്കാതെ നമുക്ക് ഭക്തനാവാൻ സാധിക്കില്ല. എന്നാൽ എങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്താമെന്നുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെയാണ് നമുക്ക് തരുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാവ് നമുക്ക് ആ ബുദ്ധി തരും, നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരും. അങ്ങനെ നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്, നിനക്ക് എന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞാൻ നിനക്ക് തരും എന്ന് പറയുന്നു. അത് ഏത് ശ്ലോകമാണ്? തേഷാം സതയുക്തം പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിത്തെ. 10:10 അതെ. അപ്പം ദദാമി ബുദ്ധിയോഗം തം, ആ ബുദ്ധി എന്നെ സമീപിക്കാനുള്ള ബുദ്ധി ഞാൻ തരും. എപ്പോഴാണ്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം, പ്രീതിയോടുകൂടി ഭഗവാനെ നിരന്തരം ഭജിക്കുന്നവന് എന്നെ സമീപിക്കാനുള്ള ബുദ്ധി ഞാൻ തരുന്നതാണ് ഭഗവാൻ തന്നെ പറയും. അപ്പൊ അങ്ങനെ ഭഗവാൻ അങ്ങനെയുള്ളവരെ രക്ഷിക്കും. പക്ഷെ കൂടുതൽ നിരീശ്വരവാദികളായിട്ടുള്ളവരും അഭക്തരായിട്ടുള്ളവരും അവരെ ഏത് ശക്തിയാലാണ് ബന്ധിക്കപ്പെടുന്നത്? കാമമോഹ ലോഭത്താൽ അവരെ ബന്ധിപ്പിക്കപ്പെട്ടുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കില്ല. നമുക്ക് അവസാനത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നായം വേദ സ്വമാത്മാനം യച്ഛക്ത്യാഹം ധിയാ ഹതം തം ദുരത്യയ മഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തന. ഈശ്വരന്റെ അംശവും ഭാഗവുമായ ജീവൻ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പം നിമിത്തം ആരുടെ മായാശക്തിയിലാണോ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിക്കുന്നത്, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആരുടെ മഹത്വങ്ങൾ ഗ്രഹിക്കുക ദുഷ്കരമാണോ, ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെല്ലാരും ആരാണ് ഈ ശ്ലോകത്തിൽ നിന്ന് പറയുന്നത്? ഈശ്വരന്റെ അംശവും ഭാഗവുമായ ജീവനാണ് നമ്മളെല്ലാരും. ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പം നിമിത്തം ആരുടെ മായാശക്തിയാലാണോ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിക്കുന്നത്, അപ്പൊ ആ മായാശക്തിയും നമ്മളെല്ലാം വിസ്മരിക്കുന്നത്, ഭഗവാനെ മറന്നിവിടെ ജീവിക്കുന്നതും ഭഗവാന്റെ തന്നെ മായാശക്തി കൊണ്ടാണ്. അങ്ങനെയുള്ള ആ പരമദിവ്യോത്തമ പുരുഷനെ ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. അങ്ങനെയുള്ള ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. ഇപ്പൊ ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, മമേ വാംശോ ജീവലോകെ ജീവഭൂത സനാതന. എല്ലാ ജീവജാലങ്ങളും എന്റെ അംശങ്ങളാണ്. എല്ലാ ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനായാലും ദേവന്മാരായാലും മൃഗങ്ങളായാലും പക്ഷിയായാലും ചെറിയ പ്രാണികളായാലും മരങ്ങളും എല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പം ഭഗവാനും ഈ ജീവജാലങ്ങളും എല്ലാം പിതാവും പുത്രന്മാരും തമ്മിലുള്ള ബന്ധമാണ്. പിതാവും പുത്രരുമാണ് ഈ എല്ലാ ജീവജാലം. പക്ഷെ ഈ ഭൗതികതയുമായി ബന്ധിക്കപ്പെട്ടതിനാൽ ജീവജാലങ്ങളെല്ലാം മറന്നിരിക്കുകയാണ് പിതാവിനെ മറന്ന് ജീവിക്കുകയാണ്. അവർക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ പിതാവിൽ നിന്ന് അകന്ന് സ്വന്തമായിട്ട് അതില് ആസ്വദിക്കണം എന്ന ആഗ്രഹം. അവര് തന്നെ സ്വന്തമായി പ്ലാൻ ചെയ്ത് അതനുസരിച്ച് ആസ്വദിക്കണം. പിതാവിനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തന്നെ തീരുമാനിച്ച് എനിക്ക് തന്നെ പ്ലാൻ ചെയ്ത് എനിക്ക് സ്വന്തമായി ആസ്വദിക്കണം, ആരുടെ സഹായത്താൽ എനിക്ക് ജീവിക്കണ്ട എന്ന ചിന്താഗതി കൊണ്ട് നമ്മളത് മറന്നിരിക്കുകയാണ്. അപ്പൊ ഈ മറവി തരുന്നതും ഭഗവാന്റെ ശക്തി തന്നെ, മായാശക്തിയാണ് നമുക്ക് ആ മറവി തരുന്നത്. അപ്പൊ മായ നമ്മളെ ഭഗവാനെ മറക്കാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ ഭഗവാൻ തന്നെ ശരി നീ ആസ്വദിച്ചോളൂ എന്ന് നമുക്ക് ആ ഒരു ഫ്രീഡം തരികയാണ്. നമുക്ക് എല്ലാവർക്കും ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമുക്ക് ഭഗവാൻ തന്നു. ആ മറക്കാനായിട്ട് ഭഗവാന്റെ തന്നെ ശക്തി ഉപയോഗിച്ച് നമ്മൾ മറക്കുകയാണ്. അപ്പൊ ഈ ഒരു മറവി തുടർന്നുകൊണ്ടിരുന്നാൽ പല പല ജന്മങ്ങൾ ഇങ്ങനെ
ജനിച്ചു മരിച്ച് നമ്മളിങ്ങനെ ഈ ഭൗതിക ലോകത്ത് കറങ്ങി നടക്കേണ്ടി വരും. നമ്മൾ ഒരിക്കലും യഥാർത്ഥമായിട്ട് നമ്മൾ ആരാന്നുള്ള സത്യം മനസ്സിലാക്കുകയില്ല. അപ്പോ നമുക്ക് ആ ജ്ഞാനം, ആ വെളിച്ചം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരിക്കുമുള്ള സ്വരൂപം മനസ്സിലാക്കാതെ ഈ ഭൗതിക ലോകത്ത് ഓരോ എന്റെ മക്കള്, എന്റെ രാജ്യം, എന്റെ ഫാമിലി, ഇതെന്റെ കമ്മ്യൂണിറ്റി, ഇതെന്റെ ബാങ്ക് അക്കൗണ്ട്, ഇതെന്റെ ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞ് അതിലെല്ലാം ആസക്തരായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്ത് കിടക്കും. അത് ഭഗവാന്റെ മായാശക്തിയാൽ ഇങ്ങനെ ആവരണം ചെയ്യാണ്. ഇതെന്റെ ശരീരം, ഈ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം എന്റേത്, ഞാൻ ശരീരമാണെന്ന ബോധത്തിൽ നമ്മൾ ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പൊ ഈ ഒരു അവബോധത്തിലാണെങ്കിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കില്ല. എന്നാൽ എപ്പോഴാണോ ഒരു ഗുരുവിന്റെയോ ഭക്തരുടെയോ കാരുണ്യം കൊണ്ട് നമ്മളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പൊ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ, ഇപ്പോൾ ഗജേന്ദ്രൻ ഭഗവാനെ ശരണം പ്രാപിച്ച പോലെ ശരണം പ്രാപിച്ചാൽ എന്താണ്, നമുക്ക് ആ പരമാനന്ദത്തിലേക്ക് എത്താൻ സാധിക്കും. ശുദ്ധ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആനന്ദം, അത് ബ്രഹ്മൻ പ്ലാറ്റ്ഫോമിലായിരിക്കും അവരെത്തുക. ബ്രഹ്മഭൂത പ്രസന്നാത്മ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. എന്റെ ഭക്തി അവർക്ക് ലഭിക്കും. എങ്ങനെയുള്ളവർക്കാണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മ, അവർക്ക് ബ്രഹ്മഭൂതത്തിലെത്തി അവർ പ്രസന്നനായിട്ടിരിക്കുന്നു. ന ശോചതി ന കാംക്ഷതി, അവരൊന്നിനും വിഷമിക്കില്ല, ഒന്നും ആഗ്രഹിക്കുന്നില്ല, അവരൊന്നിനും ദുഃഖിക്കുന്നുമില്ല, അവരൊന്നും ആഗ്രഹിക്കുന്നില്ല ഒന്നിനോടും. സമസർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണുന്നു അവർ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശുദ്ധ ഭക്തിയുത സേവനം ചെയ്ത് എന്നിലെത്താൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ശുദ്ധ ഭക്തർ, അവർക്ക് ആരോടും അസൂയയില്ല, ഒരു ജീവജാലത്തിനോടും അസൂയയില്ല. സമസർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുക. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് നമ്മുടെ ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഈ ഗജേന്ദ്രൻ ഇങ്ങനെ ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കേട്ട് ഭഗവാൻ ഓടി വരികയാണ്. ഗരുഡന്റെ പുറത്തേന്തി ഭഗവാൻ വേഗം വന്ന് എന്താ ചെയ്യാ നമ്മുടെ ഈ പിക്ചറിലുണ്ടല്ലോ, ഗജേന്ദ്രനെ രക്ഷിക്കും. ഗജേന്ദ്രന്റെ കാലിൽ കടിച്ചിരിക്കുന്ന ആ മുതലയെ ആദ്യം തന്നെ ചക്രം കൊണ്ട് മുതലയെ വധിക്കുകയാണ്. അപ്പൊ ആദ്യം മോക്ഷം കിട്ടിയത് ആർക്കാണ്? മുതലയ്ക്കാണ്. അതെന്തുകൊണ്ടാണ്? ഭഗവാനാൽ കൊല്ലപ്പെട്ടതുകൊണ്ട്. ഭക്തൻ ആണ് ഗജേന്ദ്രൻ. അപ്പൊ ഗജേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി ഭക്തന്റെ കാൽക്കലിലാണ് നമ്മുടെ മുതല ഇരിക്കുന്നതല്ലേ. അപ്പം ആദ്യം തന്നെ ആ മോക്ഷം കിട്ടിയത് ഈ മുതലയ്ക്കാണ്. അപ്പം ഭക്തനായിട്ടുള്ള ഗജേന്ദ്രന് പിന്നീട് ഭഗവാൻ മോക്ഷം കൊടുക്കുകയാണ്. അങ്ങനെ തന്റെ ചക്രത്താൽ ഈ മുതലയുടെ തല വെട്ടുകയും അങ്ങനെ എല്ലാ ദേവന്മാരും, ബ്രഹ്മാവും ശിവനും എല്ലാരും ഹരിയെ പുകഴ്ത്തുകയും എല്ലാരും പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഗന്ധർവന്മാര് നൃത്തം ചെയ്യുന്നു, പാട്ടുപാടുന്നു, അവര് വിവിധ വാദ്യഘോഷങ്ങളെല്ലാം വായിക്കുന്നു. അങ്ങനെ ഈ മുതലയ്ക്ക് മോക്ഷം കിട്ടി ഒരു ഗന്ധർവനായി മാറും. അതിനുശേഷം ഗജേന്ദ്രന് എന്താണ് കിട്ടുന്നത്? ഏത് രൂപത്തിലാണ് വരിക അറിയോ? ഗജേന്ദ്രൻ ആരായിട്ടാ വരിക? ഗജേന്ദ്രന് ഭഗവാന്റെ അതേ രൂപം. അതാണ് അങ്ങനെ മോക്ഷം കിട്ടുന്നതിന് എന്താ പറയാ? നമ്മൾ പല മോക്ഷം പഠിച്ചിട്ടുണ്ട്. സായുജ്യം, സാരൂപ്യമാണ് ലഭിക്കുക. അപ്പം ഭഗവാന്റെ പോലെ ചതുർഭുജനായിട്ട് 4 കൈകളും നീലവർണ്ണത്തിലുമുള്ള രൂപമാണ് ഭഗവാന്റെ അതേ രൂപം. അതാണ് സാരൂപ്യം. അപ്പൊ സാരൂപ്യമുക്തിയാണ് ഇവിടെ ഗജേന്ദ്രന് ലഭിക്കുന്നത്. അപ്പൊ ഈ മുതല ഹരേ കൃഷ്ണ. അതിന്റെ പേരെന്തെങ്കിലും ഉണ്ടോ ആ രൂപത്തിന്? ഇല്ല, സാരൂപ്യമുക്തി ലഭിക്കുന്നു എന്ന് പറയുന്നുള്ളൂ പ്രഭു. അല്ലാതെ എനിക്കറിയില്ല ആ രൂപത്തിന് വേറെ പേര് എനിക്കറിയില്ല പ്രഭു.
ഹരേ കൃഷ്ണ. അപ്പൊ സാരൂപ്യ മുക്തി ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കാം ഇനി അതിന് വേറെ പേര് അറിയില്ല. കഴിഞ്ഞ ജന്മം ആരായിരുന്നു എന്നുള്ളതൊക്കെയാണ് പിന്നീട് പറയുന്നത്. അപ്പം ഇവിടെ എന്താണ് സുദർശന ചക്രം കൊണ്ട് മുതലേനെ കൊന്നപ്പോൾ മുതല ആരായി മാറി? ഒരു ഗന്ധർവനായിട്ട് മാറി. അതെങ്ങനെയാണ്? എന്നിട്ട് അദ്ദേഹം ആ ഗന്ധർവ രൂപത്തിലെത്തി. ഗന്ധർവൻ ഭഗവാനെ പ്രദക്ഷിണം വെച്ചിട്ട് നേരെ ഗന്ധർവ ലോകത്തിലേക്ക് പോവുകയാണ്. ഈ ഗന്ധർവൻ ആരായിരുന്നു? കഴിഞ്ഞ ജന്മത്തില് ഗന്ധർവൻ ആരായിരുന്നു? ഹൂഹു ഹൂഹു എന്ന സോറി, ഈ മുതല കഴിഞ്ഞ ജന്മത്തില് ഹൂഹു എന്ന ഗന്ധർവനായിരുന്നു. അപ്പൊ ഈ ഗന്ധർവൻ എങ്ങനെ മുതലയായി മാറി? ഒരിക്കൽ ഈ ഗന്ധർവനും ഭാര്യമാരും ഹരേ കൃഷ്ണ. അപ്പൊ ഒരിക്കൽ ഈ ഗന്ധർവനും ഭാര്യമാരും കൂടി നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേവല എന്ന ഒരു മഹർഷി അവിടെ എത്തുന്നതും അദ്ദേഹം സൂര്യദേവനെ പ്രാർത്ഥിക്കാനായിട്ട് അവിടേക്ക് വരികയാണ്. അപ്പൊ ഹൂഹു ഈ ദേവല മഹർഷിയെ കണ്ടപ്പോ ചുമ്മാ കളി ജസ്റ്റ് ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം വെള്ളത്തിന്റെ അടിയിൽ കൂടെ നീന്തി ഇദ്ദേഹത്തിന്റെ കാല് പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ വലിച്ചപ്പോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെ മുടങ്ങി. ദേഷ്യം വന്നു. നോക്കിയപ്പോൾ ഈ ഒരു ഗന്ധർവനാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ശപിക്കുകയാണ്. മൂഢനായിട്ടുള്ള ഗന്ധർവ, നീ ഒരു മുതലയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്, അതിനാൽ നീ ഒരു മുതലയായി മാറട്ടെ എന്ന് ശപിക്കുന്നു. ആ ശാപം കൊണ്ടാണ് ഈ ഹൂഹു ഗന്ധർവൻ മുതലയായി മാറുന്നത്. അപ്പൊ ഹൂഹു അപ്പൊ തന്നെ ഈ ദേവല മഹർഷിയോട് മാപ്പ് ചോദിക്കും, എന്നോട് ക്ഷമിക്കണം, ഞാനൊരു അറിവുകേട് കൊണ്ട് ചെയ്ത പ്രവൃത്തിയാണ്, എന്റെ ഈ ശാപത്തിൽ നിന്ന് മുക്തി തരണം എന്ന് പറയും. അപ്പം അദ്ദേഹത്തിന് കാരുണ്യം തോന്നിയിട്ട് പറയും, ഞാൻ തന്ന ശാപം എനിക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല, പക്ഷെ ഞാൻ നിനക്കൊരു അനുഗ്രഹം തരാം. നീ ഒരു മുതലയായി ആകുമ്പോൾ നീ ഈ ശരീരത്തിൽ നിന്ന് രക്ഷ നേടാൻ നിന്നെ ഒരിക്കൽ മഹാവിഷ്ണു തന്നെ വന്ന് ഭഗവാൻ വിഷ്ണു വന്ന് നിനക്ക് മുക്തി തരുന്നതാണ്. അങ്ങനെ ആ ശാപം കൊണ്ട് മുതലയായി ഇപ്പോൾ വിഷ്ണുവിന്റെ ചക്രത്താൽ മുക്തി ലഭിച്ചു. അങ്ങനെ ഭഗവാന്റെ സ്പർശനം കൊണ്ട് ഗജേന്ദ്രൻ ആരായി മാറി? ഗജേന്ദ്രൻ ഭഗവാന്റെ രൂപം കിട്ടി. ഗജേന്ദ്രൻ ആത്മീയമായിട്ടുള്ള സാരൂപ്യ മുക്തിയാണ് ലഭിക്കുന്നത്. ആ മഞ്ഞ വസ്ത്രം ധരിച്ച് 4 കൈകളുള്ള ഭഗവാന്റെ പോലത്തെ രൂപമുള്ള സാരൂപ്യ മുക്തി ഗജേന്ദ്രൻ ലഭിച്ചു. അപ്പൊ 4 തരം മുക്തി ആണ്. സായുജ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ് സായുജ്യം. അല്ലാതെ ഉള്ളതാണ് സാരൂപ്യ മുക്തി, സാലോക്യ മുക്തി, സാമീപ്യ മുക്തി, സാഷ്ടി. സാരൂപ്യ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ രൂപം. സാലോക്യ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ ലോകത്തിൽ വസിക്കുന്നത്. ഇനി സാമീപ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ അടുത്ത് വസിക്കുക. ഭഗവാന്റെ അടുത്ത് വസിക്കാൻ സാധിക്കുന്നത്. സാഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതാണ് സാഷ്ടി. അപ്പൊ ഗജേന്ദ്രൻ കഴിഞ്ഞ ജന്മം ആരാന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ? ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. രാജാവ് അഗസ്ത്യ മഹർഷിയുടെ ശാപത്താലാണ് അദ്ദേഹം ഒരു ആനയുടെ രൂപം വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇതാണ് നമ്മളുടെ ഗജേന്ദ്ര മോക്ഷം. ഈ പ്രാർത്ഥനകൾ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. ഇതിന്റെ ഫലസ്തുതി പറയുന്നത് എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവത് ഭക്തി ലഭിക്കും. ഇനി ഭൗതികമായിട്ട് ആഗ്രഹങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർക്ക് സ്വർഗലോക പ്രാപ്തി വരെ തരുന്നതാണ് ഈ പ്രാർത്ഥന. ഹരേ കൃഷ്ണ. പക്ഷെ നമ്മളാരും അങ്ങനെ ആഗ്രഹിക്കാനേ പാടില്ല. പ്രഭുപാദരുടെ ഭക്തിയോഗ പ്രക്രിയ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണ് അല്ലെ? നമ്മളെപ്പോഴും ഭഗവാന്റെ ഭക്തി ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. എന്ത് ചെയ്യുമ്പോഴും ഭക്തിയാണ് നമ്മളുടെ ലക്ഷ്യം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. എല്ലാരും അറ്റൻഡൻസ്, ക്ലാസ്സിൽ ജോയിൻ ചെയ്ത എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. ഈ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ശ്രീജ മാതാജി ഇട്ടിട്ടുണ്ട്. സൂമിന്റെ ചാറ്റില് ഞാൻ തുറക്കുമ്പോ ഇതേ ലിങ്ക് തന്നെ വരുന്നേ. ഇതിലുണ്ട്, മോറിൽ പോയി കഴിഞ്ഞാൽ കാണാമല്ലോ മാതാജി. ചാറ്റിലുണ്ട് മാതാജി. അതാ ഇപ്പോഴും